നമസ്കാരം എല്ലാ സദ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖ വിനാശായ സന്ധ്യാദീപം നമോസ്തുതേ. നാമം ജപായനം പുണ്യം നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതി ചടങ്ങ് നടക്കുകയാണ്. ദാരിദ്ര്യമുള്ള വീടാണ്, വരൻ്റെ ആൾക്കാർക്ക് ഊണ് കൊടുക്കണം, അതിനാവശ്യമായ അരി അവിടെയില്ല. കന്യകയുടെ മാതാപിതാക്കൾ മകളോട് വേഗം കുറച്ച് നെല്ലെടുത്ത് കുത്താൻ പറഞ്ഞു. കന്യക ഉരൽപ്പുരയിലിരുന്ന് നെല്ല് കുത്താൻ തുടങ്ങി. അപ്പോൾ അവളുടെ കൈകളിലെ ശംഖുവളകൾ കൂട്ടിമുട്ടി ശബ്ദമുണ്ടാക്കി. ശബ്ദം വരൻ്റെ വീട്ടുകാർ കേട്ടാൽ ഇവിടെ ദാരിദ്ര്യമാണല്ലോ എന്നവർ ചിന്തിക്കുമെന്ന് കന്യക വിചാരിച്ചു. അവൾ വളകൾ ഓരോന്നായി ഊരിവെച്ചു. ഓരോ കയ്യിലും രണ്ട് വളകൾ ഉള്ളപ്പോഴും ശബ്ദമുണ്ടാകുന്നത് കണ്ട് അവൾ ഓരോ കയ്യിലും ഒരു വള മാത്രമാക്കി. അപ്പോൾ ശബ്ദവും നിലച്ചു. ഈ സംഭവം വഴിപോക്കനായ അവധൂതൻ കണ്ടു. അദ്ദേഹം അതിൽ നിന്ന് ഒരു പാഠം പഠിച്ചു. ശ്രീമദ് ഭാഗവതം 11:9 അവധൂതൻ പഠിച്ച പാഠത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവധൂതൻ പഠിച്ച പാഠം ഇങ്ങനെയായിരുന്നു. അധികം ആളുകൾ കൂട്ടം കൂടിയാൽ കലഹ സാധ്യതയുണ്ട്. രണ്ടു പേരാണെങ്കിൽ സംസാരിച്ച് സമയം നഷ്ടപ്പെടുത്തും. ഭക്തരായ സാധകർ കഴിയുന്നത്ര ഈശ്വരചിന്തയോടെ ഏകാന്തമായി ഇരിക്കണം. ഏകാന്തമായ ചുറ്റുപാടിൽ മാത്രമേ ഈശ്വരസ്മരണയിൽ ഏകാഗ്രത ലഭിക്കൂ. തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാറിന്റെ രാമായണ പാരായണം കേൾക്കാം. നിശ്ചേഷ്ട കാഷ്ഠതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യനായ തു ജീവനും ദുഃഖ സുഖാദി സംബന്ധം ആർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ ധന്യേ. രഹസ്യമായുള്ളതു കേൾക്ക നീ. യാതൊരളവു ദേഹേന്ദ്രിയാഹങ്കാരഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കുമാത്മാവിനു സംസാരമെത്തും അവിവേക കാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്കതാനേ വിനിവർത്തിക്കയില്ലടോ. നാനാ വിഷയങ്ങളെ ധ്യായമാനനാം മാനവൻ എങ്ങനെയെന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജസ്വപ്നേ യഥാ തഥാ സത്യമായുള്ളതു കേട്ടാലുമെങ്കിലോ. അടുത്തതായി രാമായണ ദർശനം.
ദേഹം, ഇന്ദ്രിയം, എൻ്റേതെന്നുള്ള വിചാരം തുടങ്ങിയ ഭേദബുദ്ധി ഏതുവരെയുണ്ടോ അതുവരെ സംസാരചിന്ത ഉണ്ടായിരിക്കുമെന്ന് ശ്രീരാമൻ താരയോട് പറയുന്നു. മായയിലുണ്ടാകുന്ന ഈ സംസാരം തനിയെ മാറിപ്പോകില്ലെന്ന് ശ്രീരാമൻ താരയെ ഉപദേശിക്കുന്ന സന്ദർഭമാണ് ഇന്ന് രാമായണ ദർശനത്തിൽ സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത്. ആത്മാനാത്മ വിവേകം ശ്രീരാമനിൽ നിന്ന് കേട്ട സമയത്ത് താരയിൽ സംശയം ജനിക്കുകയാണ്. നിശ്ചേഷ്ട കാഷ്ഠ സമാനമാണ് ശരീരമെങ്കിൽ അതിന് ദുഃഖമുണ്ടാവുകയില്ല, സുഖമുണ്ടാവുകയില്ല. അതുപോലെ ജീവൻ ആനന്ദസ്വരൂപനായ, ഏകനായ, അലേപകനായ പരമാത്മാവെങ്കിൽ അവിടെയും സുഖദുഃഖാദി ദ്വന്ദ്വങ്ങൾ ഉണ്ടാവില്ല. എങ്കിൽ പിന്നെ ആർക്കാണ് സുഖദുഃഖാദി ദ്വന്ദ്വങ്ങൾ? അത് വിസ്തരിച്ച് പറഞ്ഞു തരണമേ. ഈ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ട് ശ്രീരാമൻ ഉപദേശിക്കുന്ന ഭാഗമാണ്. എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ, ധന്യേ രഹസ്യമായുള്ളതു കേൾക്കനീ. യാതൊരളവു ദേഹേന്ദ്രിയാഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കും ആത്മാവിനു സംസാരമെത്തും അവിവേകകാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്ക താനേ വിനിവർത്തിക്കയില്ലടോ. നാനാ വിഷയങ്ങളെ ധ്യായമാനനാം മാനവനെങ്ങനെയെന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജസ്വപ്നേ യഥാ തഥാ സത്യമായുള്ളതു കേട്ടാലുമെങ്കിലോ. അല്ലയോ ധന്യേ, അങ്ങേയറ്റം ധന്യയായിട്ടുള്ളവൾ. തത്വവിജ്ഞാനത്തിന് താത്പര്യത്തോടുകൂടി, ജിജ്ഞാസയോടുകൂടി അപേക്ഷിച്ചിരിക്കുകയാണ് താര. അതുകൊണ്ടാണ് അതിനെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് ധന്യ എന്നുള്ള സംബോധന. ചോദ്യത്തിന് ഉത്തരം ഒറ്റവാക്കിൽ പറയാൻ കഴിയില്ല. എന്നാൽ ജിജ്ഞാസുവെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നു, രഹസ്യമായുള്ളത് കേൾക്ക നീ, താത്പര്യം ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരും എന്ന് സമാധാനിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, താൻ ഉപദേശിക്കാൻ പോകുന്ന ജ്ഞാനത്തിൻ്റെ രഹസ്യഭാവം, ദുർലഭത ആദ്യം തന്നെ എടുത്തു പറയുകയാണ്. അത് ശ്രോതാവിൻ്റെ ശ്രദ്ധയെ ആകർഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ താൻ ഉപദേശിക്കാൻ പോകുന്നത് വളരെ ഗുപ്തമായിട്ടുള്ളതാണ് എന്ന് ഗുരുനാഥൻ പറയുമ്പോൾ അതിലൂടെ ശിഷ്യര ശ്രദ്ധയെ ആകർഷിക്കുക ചെയ്യുന്നത്. അതാണിവിടെ രഹസ്യമായിട്ടുള്ളത് കേട്ടുകൊള്ളൂ. യാതൊരളവ് ദേഹേന്ദ്രിയാഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കും ആത്മാവിന് സംസാരം എത്തും അവിവേക കാരണാൽ. ഇവിടെ സുഖദുഃഖാദി സംസാരം ആർക്കാണ്? ശുദ്ധാത്മാവിന് ഒരിക്കലും സുഖദുഃഖാദി സംസാരം വരിക സാധ്യമല്ല. നിശ്ചേഷ്ട കാഷ്ഠ സമാനമായ ശരീരത്തിനും ഉണ്ടാവുക സാധ്യമല്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഏത് കാലം വരെ ശരീരാദി ഉപാധികളോടുകൂടി ആത്മാവിന് താതാത്മ്യമുണ്ടോ ആ താതാത്മ്യ സംഘത്തിൻ്റെ ഫലമായിട്ട് സുഖം ദുഃഖം തുടങ്ങിയവ അനുഭവത്തിൽ വരും. താത്പര്യം കേവലാത്മാവിന് സുഖദുഃഖാദി ദ്വന്ദ്വമില്ല, കേവല ദേഹത്തിനും സുഖദുഃഖാദി ദ്വന്ദ്വമില്ല. എന്നാൽ ദേഹാദി സംഘാതത്തോട് അജ്ഞാനവശാൽ എത്ര കാലം വരെ താതാത്മ്യം ശേഷിക്കുന്നുവോ ആ താതാത്മ്യത്തിൻ്റെ ഫലമായിട്ട് സുഖദുഃഖാദി ദ്വന്ദ്വങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതാണ് പറയുന്നത്, യാതൊരളവു ദേഹേന്ദ്രിയാഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കും ആത്മാവിനു സംസാരമെത്തും അവിവേക കാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്ക താനേ വിനിവർത്തിക്കയില്ലടോ.
മറ്റൊന്ന് ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ സംസാരം മിഥ്യാഭൂതമാണ് എങ്കിൽ തന്നെയും താനേ അതില്ലാതാവുകയില്ല. താത്പര്യം അജ്ഞാനജനിതമായിരിക്കുന്ന താതാത്മ്യം, ആ താതാത്മ്യം കൊണ്ടാണ് സുഖദുഃഖാദി സംസാരം. അജ്ഞാനം നശിക്കുന്നതിലൂടെ മാത്രമേ താതാത്മ്യവും തദ്ഫലമായുള്ള സംസാരവും നീങ്ങും, അല്ലാതെ മിഥ്യാകൽപ്പിതമാണ് എന്നുള്ളത് കൊണ്ടത് താനെ നീങ്ങുകയില്ല. ലോകത്തിലും അങ്ങനെ തന്നെയാണ്. മിഥ്യാകൽപ്പിതമായ എന്തെങ്കിലും ഒരു ഭാവം അത് നീങ്ങണമെങ്കിൽ ആ മിഥ്യാജ്ഞാനം മാറണം, അഥവാ മിഥ്യാഭ്രമം മാറണം. മിഥ്യാഭ്രമം മാറണമെങ്കിലോ പ്രമാണജനിതമായ ജ്ഞാനം ഉണ്ടാവണം. വേദാന്തശാസ്ത്രം പഠിച്ചു തുടങ്ങുന്നവർ തന്നെ ഒരുപക്ഷെ കേട്ട് മടുത്തതാണ് കയറ് പാമ്പ് എന്നുള്ളത്. വേദാന്ത വിദ്യാർത്ഥികൾ കയാന്ന് കേൾക്കുമ്പോഴത്തേക്ക് തന്നെ മനസ്സിലാക്കും കയറാണ് പറയാൻ പോകുന്നതെന്ന്. പക്ഷെ ഇത് മാറ്റി പറഞ്ഞിട്ട് പ്രയോജനമില്ല. കയറിൻ്റെ സ്ഥാനത്ത് നമുക്ക് മറ്റു പലതും പറയാം, പാമ്പിൻ്റെ സ്ഥാനത്ത് മറ്റു പലതും പറയാം. അതുകൊണ്ട് എന്ത് പ്രയോജനം? ഒരധിഷ്ഠാന വസ്തു എന്തെന്ന് ബോധമില്ലാത്തതുകൊണ്ട് അന്യവസ്തു ആരോപം നടക്കുന്നതാണ് അവിടെ ദൃഷ്ടാന്തം. അപ്പോൾ മന്ദപ്രകാശത്തിൽ ഒരു കയറിൻ്റെ കഷ്ണത്തെ പാമ്പാണെന്ന് ധരിക്കുന്നു. അത് പാമ്പാണെങ്കിൽ എന്തെല്ലാം വ്യവഹാരം കാണുന്ന ആളിലുണ്ടാകുമോ അതെല്ലാം ഉണ്ടാകുന്നു. പക്ഷെ അതൊരിക്കലും പാമ്പായിട്ടില്ല, കയറ് മാത്രമായിരുന്നു. എങ്കിൽ തന്നെയും പാമ്പ് എന്നുള്ളത് ഹേതുവായി ഉണ്ടായ ഭയവും സന്ത്രാസവും എല്ലാം ഇല്ലാതാവണമെങ്കിൽ അത് കയറെന്നുള്ള ബോധം പ്രകാശിക്കണം. അതിനോ അതിനൊറ്റ വഴിയേ ഉള്ളൂ, പ്രമാണവിചാരം വേണം. അവിടെ പ്രകാശം വരണം, പ്രകാശത്തിൽ പരിശോധിക്കണം, എന്നിട്ട് സ്വയം ബോധിക്കണം അത് കയറാണെന്ന്. ഇതേപോലെ ഈ താതാത്മ്യ സംഘം കൊണ്ടുണ്ടാവുന്ന സുഖദുഃഖങ്ങൾ താനേ ഇല്ലാതാവില്ല. അപ്പോൾ കേവല ശരീരത്തിനോ കേവലാത്മാവിനോ അല്ല, അജ്ഞാനജനിതമായ താതാത്മ്യ സംഘം കൊണ്ടാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ആത്മാവിന് സംസാരവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ശ്രീരാമൻ താരയ്ക്ക് നൽകുന്ന ഉപദേശത്തിന്റെ തുടർന്നുള്ള ഭാഗം നാളെ കേൾക്കാം. തുടർന്ന് സനാതനധർമ്മം. പഞ്ചമഹായജ്ഞങ്ങളെ തത്വവിചാരം ചെയ്യുന്നു സ്വാമി ശിവാമൃതാനന്ദപുരി സനാതനധർമ്മത്തിൽ. സനാതനധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദുമതത്തിൻ്റെ ഒരു പൊതു അനുഷ്ഠാന പദ്ധതി എന്നുള്ള നിലയ്ക്ക് നമുക്ക് പഞ്ചമഹായജ്ഞങ്ങളെ അംഗീകരിക്കാം എന്ന് വിചാരിക്കുന്നു. പക്ഷേ പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിനെ ആധുനിക കാലത്തിന് വരാൻ പോകുന്ന കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ നമ്മൾ നിർവചിക്കേണ്ടതുണ്ട്, അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ ആദ്യത്തെ യജ്ഞമായിട്ട് പറയാറുള്ള ബ്രഹ്മയജ്ഞമാണ്. ഈ ബ്രഹ്മം എന്നുള്ള വാക്കിനെ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധാരണക്കാരന് വളരെ വിഷമമാണ്. അനേക നിർവചനങ്ങളുണ്ട്, അനേക ആചാര്യന്മാർ പല വിധത്തിൽ അതിന് ബ്രഹ്മത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്, വളരെ ആഴത്തിലുള്ള പഠനങ്ങൾ അതിനെപ്പറ്റി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ എന്താണെന്ന് അറിയാത്തൊരു യജ്ഞം, യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, രണ്ടും നമുക്കറിയില്ല. എൻ്റെ മറ്റൊരു പേര് ഋഷിയജ്ഞം എന്നാണ്. ഋഷിമാർ പൊതുവേ ഗൃഹസ്ഥാശ്രമങ്ങളായിരുന്നു. പക്ഷേ ഋഷി എന്ന് പറയുമ്പോൾ നമുക്ക് ഗൃഹസ്ഥാശ്രമമല്ല, താടി വളർത്തിയ സന്യാസിയാണ് ഓർമ്മ വരിക. അപ്പോൾ ആ ഋഷിയജ്ഞം എന്ന് പറഞ്ഞാൽ ഋഷി ആരാണ്, എന്തുകൊണ്ട് ഋഷിയജ്ഞം നമ്മൾ അനുഷ്ഠിക്കണം എന്ന് നമുക്ക് പെട്ടെന്ന് ഒരാളെ ബോധ്യപ്പെടുത്താൻ എളുപ്പമല്ല. അപ്പോൾ അവിടെ നമ്മുടെ ആ ബ്രഹ്മയജ്ഞത്തെ അല്ലെങ്കിൽ ഋഷിയജ്ഞത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് താൻ ആരെന്ന് അറിയുക എന്നുള്ളതാണ്. ആ രീതിയിൽ ആദ്യത്തെ യജ്ഞം നമ്മൾ എടുക്കണം. അതാണ് ഏറ്റവും പ്രധാനമായ മുഖ്യമായ സനാതനധർമ്മത്തിൻ്റെ സന്ദേശം തന്നെ അത്രയാണ്, അതുമാത്രമാണ്. താൻ ആരെന്നറിയുക, അത് കഴിഞ്ഞ് ബാക്കി എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമായി. ജീവിതത്തിലെ എല്ലാ സമസ്ത പ്രശ്നങ്ങളുടെ ഉത്തരം താൻ ആരെന്നറിയുന്നതോടുകൂടി നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അവൻ കൃതകൃത്യനായി എന്ന് പറയുന്നത് അവൻ്റെ മറ്റൊന്നും ചെയ്യാനില്ല അവൻ അതറിഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇതെല്ലാവർക്കും സാധ്യമാവണമെന്നില്ല, പക്ഷെ അതിനുവേണ്ടി പ്രയത്നിക്കുക. ഈ ജന്മം എപ്പോഴെങ്കിലും സാധ്യമായോ സാധ്യമാവില്ലെന്ന് നമ്മളെ കയ്യിലിരിക്കുന്ന കാര്യമല്ല, നമ്മുടെ പ്രയത്നം കൊണ്ട് നേടാൻ പറ്റുന്ന ഒന്നല്ല അത്. ആത്മജ്ഞാനം എന്നുള്ളത് നമ്മുടെ സ്വന്തം പ്രയത്നം കൊണ്ട് നേടാൻ പറ്റുന്ന ഒന്നല്ല, പക്ഷേ പ്രയത്നിക്കാതെ അത് കിട്ടത്തുമില്ല. സാധാരണഗതിയിൽ അത് പ്രയത്നിക്കാതെ ലഭിക്കുന്നതുമല്ല. അതുകൊണ്ടതിനുള്ള പ്രയത്നം നമുക്ക് ആവശ്യമാണ്, തന്നെ ആരെന്നറിയാനുള്ള ശ്രമം. അതിന് ആചാര്യന്മാർ പറഞ്ഞ ഏത് മാർഗ്ഗവും നമുക്ക് സ്വീകരിക്കാം. ആ ഏത് മാർഗ്ഗം ഒരു ഗുരുവിൻ്റെ മാർഗ്ഗം നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ ശാസ്ത്രത്തിലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളനുസരിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രയത്നങ്ങളെയും നമുക്ക് ബ്രഹ്മയജ്ഞത്തിൽ അല്ലെങ്കിൽ ഋഷിയജ്ഞത്തിൽ ഉൾപ്പെടുത്താം. ആ രീതിയിൽ നമ്മളതിനെ മനസ്സിലാക്കുക, താൻ ആരെന്നറിയുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ധർമ്മം.
ഒരു ഹിന്ദുവിൻ്റെ അല്ലാ സനാതന ധർമ്മയുടെ ആദ്യത്തെ ധർമ്മം താൻ ആരെന്നറിയുക എന്നുള്ളതാണ്. അതിനുള്ള ശ്രമം എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുക എന്നുള്ളതാണ്. അല്പസമയം ധ്യാനിക്കുക, അല്ലെ അല്പസമയം ഗ്രന്ഥങ്ങൾ പഠിക്കുക, അല്ലെ സത്സംഗം ശ്രവിക്കുക, അതിനെപ്പറ്റി ചിന്തിക്കുക, ഇതെല്ലാം ബ്രഹ്മയജ്ഞത്തിൽ ഉൾപ്പെടുന്നു. രണ്ടാമത്തെ യജ്ഞം ദേവയജ്ഞമാണ്. ഇപ്പോൾ അതിനു മുമ്പേ നമ്മൾ യജ്ഞം എന്നുള്ള പദം എന്താണെന്ന് മനസ്സിലാക്കണം. യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതു നന്മയും സ്വന്തം നന്മയും അഭിവൃദ്ധിയും ലക്ഷ്യമാക്കി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നമുക്ക് യജ്ഞം എന്ന് പറയും. പല ഘടകങ്ങൾ ചേർന്ന് നടക്കുന്ന ഒരു പ്രവൃത്തിയാണ് യജ്ഞം. തൻ്റെ മാത്രം വികസനത്തിന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മൾ യോഗ എന്ന് പറയുന്നു. മറ്റുള്ള ഘടകങ്ങളുമായി ചേർന്ന്, മറ്റ് വ്യക്തികളുമായി ചേർന്ന് നമ്മൾ ചെയ്യുന്ന പൊതു നന്മയും ഒപ്പം തന്നെ നമ്മുടെ നന്മയും ലക്ഷ്യമാക്കി ചെയ്യുന്ന പ്രവൃത്തികളെ നമ്മൾ യജ്ഞമെന്ന് പറയും. അപ്പോൾ ആ രീതിയിൽ യജ്ഞത്തെ മനസ്സിലാക്കണം. അല്ലാതെ ഹോമകുണ്ഡത്തിൽ കുറേ ഹവി സർപ്പിക്കുന്ന മാത്രമല്ല യജ്ഞം. ഇപ്പോൾ യജ്ഞാത് ഭവതി പർജന്യ എന്ന് ഗീതയിലുണ്ട്. യജ്ഞം കൊണ്ട് മഴ പെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹോമം ചെയ്യുന്നുകൊണ്ട് മഴ പെയ്യുന്നു എന്നല്ല അർത്ഥം. മഴ പെയ്യണമെങ്കിൽ പ്രകൃതിയിലെ പല ഘടകങ്ങൾ കൃത്യമായി ഒത്തുചേർന്നാലേ മഴ പെയ്യുള്ളൂ. ഈ പല ഘടകങ്ങൾ ഒത്തുചേർന്ന് മഴ പെയ്യുക എന്നുള്ള പ്രക്രിയ നടക്കുന്നു എന്നുള്ളതിനെ പറഞ്ഞിരിക്കുകയാണ് യജ്ഞാത് ഭവതി പർജന്യ എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് യജ്ഞം. അപ്പോൾ ദേവയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കാണുന്ന എല്ലാ വസ്തുക്കളുടെ പിന്നിലും അതിൻ്റേതായൊരു ബോധസത്തയുണ്ട്. ഒരു വസ്തുവിന് അതിൻ്റെ പിന്നിലൊരു ബോധസത്യ, ബോധത്തിൻ്റെ അംശമുണ്ട് ആ വസ്തുവിൽ. ആ ബോധത്തിൻ്റെ അംശത്തിന് അതിൻ്റെ ദേവതയെന്ന് പറയും. ആ ദേവതയെ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. ആ പ്രപഞ്ചത്തിലെ ഘടകങ്ങൾ നമ്മുടെ ജീവിത സാഹോല്യത്തിന് അനുകൂലമായി തീരാൻ, നമ്മുടെ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ അനുകൂലമായി തീരാൻ അവിടെയെല്ലാം സഹായം നമ്മൾ അഭ്യർത്ഥിക്കുന്നതിനാണ് നമ്മൾ ദേവയജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും നാമമോ രൂപമോ ഉപയോഗിച്ചിട്ട്, ഉപയോഗിച്ചുള്ള ധ്യാനം, നമ്മൾ ധ്യാനിക്കണം, നമുക്ക് രൂപം വേണം അല്ലെങ്കിൽ നാമം വേണം, എങ്കിൽ നമുക്ക് ധ്യാനിക്കാൻ സാധിക്കുള്ളൂ, ജപിക്കാൻ സാധിക്കുള്ളൂ, മന്ത്രം ചൊല്ലാൻ സാധിക്കുള്ളൂ, കീർത്തനം ചൊല്ലാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് നാമരൂപങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ ഏത് നാമരൂപം സ്വീകരിച്ച് നമുക്ക് കീർത്തനങ്ങൾ ചൊല്ലാം, ധ്യാനിക്കാം, ജപിക്കാം, അതിനെല്ലാം നമ്മൾ ദേവയജ്ഞം എന്ന് പറയുന്നു. ഗുരുവിൻ്റെ രൂപം സങ്കല്പിക്കാം. ഇപ്പോൾ ഗുരുവിന് ചെയ്യുന്ന പൂജകളും അതെല്ലാം ദേവയജ്ഞമാണ്, ഗുരു സേവ ദേവയജ്ഞമാണ്. ആ ഗുരുവിൻ്റെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത് തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ്. തന്നെ അറിയാൻ വേണ്ടി ഗുരുവിൻ്റെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് ബ്രഹ്മയജ്ഞത്തിൻ്റെയും ഭാഗമായിത്തീരുന്നു, ദേവയജ്ഞത്തിൻ്റെയും ഭാഗമായിത്തീരുന്നു. ഗുരുവിനെ നമ്മൾ ചെയ്യുന്ന, ഗുരുവിന് ചെയ്യുന്ന സേവനങ്ങളും ആ പൂജയെല്ലാം ദേവയജ്ഞത്തിൻ്റെ ഭാഗമായിത്തീരുന്നു. അപ്പോൾ ആ സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്ന് അർത്ഥം. ഏത് നാമരൂപങ്ങളും സ്വീകരിക്കാം, ഗുരുവിൻ്റെ നാമരൂപങ്ങളും നമുക്ക് സ്വീകരിക്കാം. ഇപ്പോൾ ഏത് ഗുരുവിനെ ഒരാൾക്ക് സ്വീകരിക്കാം. അപ്പോൾ ആ ദേവയജ്ഞത്തെ നമ്മൾ ആ രീതിയിൽ ഉൾക്കൊള്ളുമ്പോൾ വളരെയധികം സ്വാതന്ത്ര്യം ഒരു വ്യക്തി തരുന്നു. ആ സ്വാതന്ത്ര്യത്തിനകത്തു നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നു, പള്ളിയിൽ പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ ഹിന്ദു അല്ലാതായി തീരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധമതത്തിലാണ് ബുദ്ധനെയാണ് വിശ്വസിക്കുന്നത്, ഈശ്വരനെ ഒന്നും വിശ്വസിക്കുന്നില്ല, എന്നാലും നിങ്ങൾ ദേവയജ്ഞമാണ് അനുഷ്ഠിക്കുന്നത്. കാരണം ബുദ്ധൻ എന്നുള്ള ഗുരുവിനെ നിങ്ങൾ ആദരിക്കുന്നു, അദ്ദേഹത്തെ മന്ത്രങ്ങൾ ജപിക്കുന്നു, അദ്ദേഹത്തെ ധ്യാനിക്കുന്നു, രൂപത്തെ ധ്യാനിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ മാർഗം പിന്തുടരുന്നു. അതെല്ലാം നമ്മൾ ദേവയജ്ഞത്തിൽ ഉൾപ്പെടുന്നു. വ്രതങ്ങൾ, തീർത്ഥാടനങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം ദേവയജ്ഞത്തിൽ ഉൾപ്പെടുന്നു. പഞ്ചമഹായജ്ഞങ്ങളിൽ ബാക്കിയുള്ള യജ്ഞങ്ങളെപ്പറ്റി നാളെ നമുക്ക് കൂടുതലായി ചർച്ച ചെയ്യാം. ഇനി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം. ഓം നമ ശിവായ ഭജേ നീലകണ്ഠായ നമോ നമ മൃത്യുഞ്ജയ ശിവ മഹേശ്വര ശംഭു ശങ്കര നമോസ്തുതേ. ഓം നമ ശിവായ ഭജേ നീലകണ്ഠായ നമോ നമ മൃത്യുഞ്ജയ ശിവ മഹേശ്വര ശംഭു ശങ്കര നമോസ്തുതേ. ഓം പഞ്ചാക്ഷര കീർത്തേ കൈലാസപദേ നമോ നമ അന്ധകാന്തകനല്ലോ നീ ശംഭു ശങ്കര നമ. സർവസുഗന്ധസുലേപിതലിംഗം ബുദ്ധിവിവർദ്ധന കാരണലിംഗം സിദ്ധസുരാസുരവന്ദിതലിംഗം തത്പ്രണമാമി സദാശിവലിംഗം ത്രിദളം ബിൽവം ശിവാർപ്പണം ത്രിദളം ബിൽവം ശിവാർപ്പണം ത്രിദളം ബിൽവം ശിവാർപ്പണം.